ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മാസ് കുക്കിംഗ്. അപ്പോൾ നമ്മളിന്നൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ഫുൾ ചിക്കൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ വീടുകളിലൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണിത്. വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് എല്ലാവർക്കും തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മളെപ്പോഴും പറയും പോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ പ്ലീസ്. കൂടെയുള്ള ബെല്ലൈക്കണിൽ ടച്ച് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ഒന്ന് സെലക്ട് ചെയ്തേക്കണേ. ഇതിനായിട്ട് നമ്മളിവിടെ ഒരു ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതുപോലെ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഒരു 1.5 കിലോയാണ്. 1.5 കിലോ വെയിറ്റ് വരുന്ന ചിക്കനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. മസാല തയ്യാറാക്കാനായിട്ട് ചെറിയ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു 10-12 കഷ്ണം ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ ഇതിലേക്കൊരു 2 പച്ചമുളകാണ് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, അതും കൂടി ചേർത്ത് കൊടുക്കുവാണ്. കൂടെ തന്നെ മല്ലിയിലയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തൈരാണ്. അധികം പുളിയില്ലാത്ത ഒരു 2 ടീസ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിത് ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ മിക്സിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിനായിട്ടൊരു 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് രണ്ടും കൂടി ആണ് 1/2 ടീസ്പൂൺ. പിന്നെ 1 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ വിനീഗറും കൂടി ചേർത്ത് നമുക്ക് ഈ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ എല്ലായിടത്തും എത്തത്തക്ക രീതിയിൽ നമുക്ക് ഈ മസാല പുരട്ടി കൊടുക്കണം. പിന്നെ ഞാൻ ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അത് ആ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. അതുപോലെ തന്നെ ഞാനൊരു 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്തിട്ടുണ്ട്. ടോട്ടൽ ഒരു 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ മസാലയൊക്കെ നന്നായിട്ട് എല്ലായിടത്തും എത്തത്തക്ക രീതിയിൽ പുരട്ടിയിട്ട് നമുക്ക് ഈ ചിക്കൻ്റെ കാല് ഒന്ന് കെട്ടിയെടുക്കണം. ഇത് രണ്ടും കൂടി ഇതുപോലെ വെച്ചിട്ട് ഒരു നൂല് കൊണ്ടിട്ട് കെട്ടണം. അത് കെട്ടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കുക്കറിൽ വെച്ചാണ് വേവിക്കാൻ പോകുന്നത്. കുക്കറിൽ വെച്ച് വേവിക്കുമ്പോഴത്തേക്ക് ഇത് വിട്ടുപോകും. കാല് വിട്ടു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ നൂല് കൊണ്ടിട്ട് എന്തെങ്കിലും വൃത്തിയായിട്ടുള്ള ഏതെങ്കിലും ഒരു നൂല് കൊണ്ടിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുക്കണം. അപ്പോൾ നമ്മൾ നൂല് കൊണ്ടിട്ട് ഇതുപോലെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലോട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഏറ്റവും കുറഞ്ഞത് ഒരു 2.5 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വയ്ക്കണം. അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിലോട്ട് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒരു 3 മണിക്കൂറിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതിന് പകരം നമുക്ക് തലേദിവസം വേണമെങ്കിലും മസാല പുരട്ടി വെച്ച് ഓവർനൈറ്റ് വെച്ചെടുക്കാം. അതാണെങ്കിലും നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനിയിപ്പോൾ നമുക്കൊരു കുക്കർ വെച്ച് കൊടുക്കാം. കുക്കർ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ചിക്കൻ ഇതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. നമ്മൾ കുക്കറിൽ വെച്ചാണല്ലോ വേവിച്ചെടുക്കാൻ പോകുന്നത്. വെള്ളമൊന്നും ഒഴിക്കണ്ട, ചിക്കനിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിക്കോളും. എന്നിട്ട് നമുക്ക് ഇതിലേക്കുള്ള ബാക്കി മസാല ഇതിലേക്ക് ഇതുപോലെ പുരട്ടി കൊടുക്കണം. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമുക്ക് ആദ്യം ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. അതിന് ശേഷം ഒരു 20 മുതൽ 25 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലാണ് നമ്മൾ വെക്കുന്നത് 20 മുതൽ 25 മിനിറ്റ് വരെ. അതുകൊണ്ട് വിസിലൊന്നും വരത്തില്ല. 25 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് മാക്സിമം ഒരു 25 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതങ്ങ് ഓഫ് ചെയ്യാം. ഞാനിവിടെ ഒരു 20 മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മുടെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തായിരുന്നു. നല്ല മണം വരാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ഞാനങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്തു.
20 മിനിറ്റ് ആയപ്പോൾ തന്നെ ഇതേ കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് വേറൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആ ഓയിലൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഈ ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കണം. ഇതുപോലെ പതുക്കെ നമുക്കിതുപോലെ ചിക്കൻ ഇറക്കി വെച്ച് നമ്മുടെ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കണം. എല്ലാ വശവും തിരിച്ചിട്ട് നമുക്ക് ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ പതുക്കെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മസാലയൊക്കെ ഉള്ളത് കൊണ്ടിട്ട് അത് കരിഞ്ഞു പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഇതുപോലെ ചരിച്ചിട്ടും എല്ലാ വശവും നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കണം. എല്ലാ സൈഡും വെച്ച് നന്നായിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ അത്യാവശ്യം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ നിന്നെടുത്ത് മാറ്റണം. ഇനി ഒരു പ്ലേറ്റിലോട്ട് നമുക്ക് ഈ ചിക്കൻ എടുത്ത് മാറ്റാം. ഇനിയിപ്പോൾ നമുക്ക് അതേ ഓയിലിലേക്ക് തന്നെ ഒരു 1/2 ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു മീഡിയം സൈസ് സവാള ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നമുക്ക് ചിക്കനിലേക്ക് ചെറിയൊരു ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. അതും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതും ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു മീഡിയം സൈസ് തക്കാളിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇനി ഇതും കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് സവാള നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാളയൊക്കെ അത്യാവശ്യം വഴന്ന് വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1/4 ടീസ്പൂൺ ഗരം മസാല, ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ഈ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേക്കും ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ചില്ലി സോസും കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ ആദ്യം ചിക്കൻ വേവിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ വെള്ളം, കുക്കറിൽ ബാലൻസ് ഉണ്ടായിരുന്ന വെള്ളം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഈ വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. എന്നാലേ നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ചിക്കൻ വെന്ന ചിക്കനിൽ നിന്ന് വന്നിട്ടുള്ള വെള്ളമാണല്ലോ, അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് ഈ ചിക്കനിൽ തന്നെ കിടന്നിട്ട് ചിക്കനുമായിട്ടിരുന്ന് ബാക്കിയുള്ള വെള്ളം നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. നല്ല ടേസ്റ്റാണ് ഈ വെള്ളം, അതായത് ചിക്കനിൽ നിന്ന് തന്നെ വന്നിട്ടുള്ള വെള്ളമാണല്ലോ. അപ്പോൾ നമുക്കിത് ഇതിലോട്ട് തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. കണ്ടോ, ഇപ്പോൾ ഇത് നന്നായിട്ടങ്ങ് കുറുകി വന്നിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ചെറിയൊരു ഗ്രേവി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. നല്ല തിക്കായിട്ട് നമ്മുടെ ചിക്കൻ ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വറ്റി നല്ലൊരു തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സൂപ്പറായിട്ട് നമ്മുടെ ചിക്കൻ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഒഴിച്ചു കൊടുത്ത ചാറൊക്കെ നന്നായിട്ട് വറ്റി ആ ചിക്കനിലോട്ട് തന്നെ ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. ഇതിപ്പോൾ നമുക്ക് ഷോപ്പിൽ നിന്നൊന്നും വാങ്ങിക്കണമെന്നില്ല, വീട്ടിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ.